മനു എപ്പോഴും എന്നെ മുട്ടാൻ വന്നിരിക്കുന്നു ഇവിടെ. അവിടെ ചെന്ന് ക്ലൂ ആദ്യം കണ്ടുപിടിക്കണമല്ലോ, ഓടി അവിടെ ആദ്യം എത്തണം. അതുകൊണ്ട് വാടി ഇങ്ങോട്ട്. അല്ല ചന്ദ്ര, ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? അവര് മാത്രമല്ല ഈ കോണ്ടസ്റ്റിൽ നമ്മളും ഇല്ലേ? ഉണ്ടല്ലോ. പിന്നില്ലേ? ആ നമ്മളും പോകണ്ടേ? ആ നമ്മളും പോകണ്ടേ? എടാ മാത്തലിമാരെ വായി നോക്കി നിൽക്കാൻ വാ. സത്യത്തില് ഈ ഓഫീസ് ഡോർ തുറന്ന് പഞ്ചൗട്ട് ചെയ്ത് പുറത്ത് ചെല്ലുമ്പോ സ്വർഗം കിട്ടിയത് പോലെയാ. നീ എന്താ പറഞ്ഞേ? സ്വർഗം കിട്ടിയ പോലെ. ഞാൻ ആദ്യം തൊട്ടത് ഒന്ന് പൊടി. നിങ്ങൾ വാണാ എടി മാടി. ഇൻഷുറൻസ് കമ്പനിയാണ്, ടാർഗറ്റ് അടിസ്ഥാനമാക്കി പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ്. അതിൽ സംശയമൊന്നുമില്ലല്ലോ. സ്വാഭാവികമായും നിങ്ങൾ തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ടാവും. നിങ്ങൾ ഒരാൾ കണ്ടുപിടിച്ച ഒരു ക്ലയന്റിനെ കണ്ട് മറ്റൊരാൾ വേണമെങ്കിൽ ബിസിനസ് ക്ലോസ് ചെയ്തെന്ന് വരാം എന്ന് വെച്ചിട്ട് നമ്മുടെ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം റിസൾട്ട് ആണ് വലുത്, അല്ലാതെ വ്യക്തികളല്ല. അപ്പൊ ആ ഒരു ലോജിക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നിർമ്മലിന്റെ ടീം വിജയിച്ചതായിട്ട് പ്രഖ്യാപിക്കേണ്ടി വരും. പിന്നെ സാറേ, കാര്യം ഇതിനകത്ത് ഒരു ക്ലൂ കണ്ടുപിടിച്ചതും ഇത് ആദ്യം സാറിന് കൊണ്ട് തന്നതും ഞാനാ. അതുകൊണ്ട് ഈ ഗിഫ്റ്റിന്റെ പകുതി എങ്കിലും എനിക്ക് കിട്ടണം. അതിന് സന്തോഷമല്ലേ ഉള്ളൂ. നിർമ്മല് ഈ കവർ തുറന്ന് വായിച്ചില്ലായിരുന്നു. സമ്മാനം എന്താണെന്ന് എഴുതിണ്ടായിരുന്നു. ഞാൻ വായിച്ചോളാം. ഈ മാസം ടാർഗറ്റ് ഒരു കോടി. ഈ മാസം ടാർഗറ്റ് ഒരു കോടി. എന്താ സാർ ഇത്? ഈ വർക്ക് ഫ്രം ഹോം കഴിഞ്ഞ് നിങ്ങൾ ഇവിടെ വന്നു കഴിയുമ്പോൾ ഇത്രയും വലിയൊരു ടാർഗറ്റ് നിങ്ങൾക്ക് തരാനായിട്ട് എനിക്ക് മനസ്സ് വന്നില്ല. ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ടാർഗറ്റ് അച്ചീവ് ചെയ്യണമെന്ന് ഹെഡ് ഓഫീസിൽ നിന്ന് ഓർഡർ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഈ ഒരു തീരുമാനം എടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഞാൻ അതിനെ ഒരു ഗെയിം മോഡലാക്കി നിങ്ങളെ കൊണ്ട് തീരുമാനം എടുപ്പിച്ചെന്നേ ഉള്ളൂ. അപ്പം നിർമ്മല് പറഞ്ഞ പോലെ ഈ ടാർഗറ്റിന്റെ പകുതി, അതായത് 50 ലക്ഷം രൂപയുടെ ടാർഗറ്റ് നിർമ്മലിനും ബാക്കി നിങ്ങൾക്ക് രണ്ടു പേർക്കും കൂടെ വീതിച്ചെടുക്കാം കേട്ടോ. അപ്പം സന്തോഷമായില്ലേ എല്ലാവർക്കും? അപ്പൊ ഓൾ ദ വെരി ബെസ്റ്റ് കേട്ടോ നിർമ്മല. എനിക്ക് ഇച്ചിരി പണിയുണ്ട്, ഞാൻ പോട്ടെ കേട്ടോ. പുറത്തേക്ക് പോട്ടാ നിർമ്മലേ. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. നിനക്ക് പണിയില്ലേ? ഓ, ഞാൻ നിർമ്മയില്ലാത്തോണ്ട് സുഖമില്ലടാ. ആണോ? ജോലി ചെയ്യാതിരിക്കാൻ കമ്പനി ഇല്ലാത്തതിന്റെ വിഷമം അല്ലേ? അവൻ അത്യാവശ്യമായിട്ട് വീട്ടിൽ പോകേണ്ടി വന്നോണ്ടല്ലേ. അത്യാവശ്യം എനിക്കറിയാം കാര്യങ്ങൾ. എടാ, ഈ മാസത്തെ ടാർഗറ്റ് അച്ചീവ് ആയിരിക്കാൻ വേണ്ടി നീ രണ്ടും കൂടെ ലീവിന് പ്ലാൻ ചെയ്തതും നിനക്ക് ലീവ് കിട്ടാഞ്ഞതും ദേ അവന് മെഡിക്കൽ ലീവ് കിട്ടിയതൊക്കെ ഞാൻ അറിഞ്ഞു. അയ്യോ, മഹാഭാവൻ പറയലടാ. അയ്യോ, ഒന്നും അറിഞ്ഞുകൂടല്ലേ. അവൻ തിരിച്ചു വന്നില്ലെങ്കിലേ പണി കിട്ടാൻ പോകുന്ന നിനക്കും കൂടാ. പണി അവൻ അച്ചീവ് ചെയ്യേണ്ട ടാർഗറ്റ് ഹാഫ് ഹാഫായി ഷെയർ ചെയ്ത് ഞാനും നീ തീർക്കണം. മനസ്സിലായോ? ശരിക്കും ചെയ്യേണ്ടി വരും. ചെയ്യാൻ കൂട്. മാറി നിർമ്മലെ, മര്യാദ ഇങ്ങോട്ട് വന്നു, ഇല്ലെങ്കിൽ ഞാൻ നിന്നെ വീട്ടിൽ ഒന്ന് നോക്കും കേട്ടോ. എങ്ങനെയുണ്ട് ഈ മാസം? അവസാനം ഓടേണ്ടി വരുമോ? ഏയ്, ഒരു 25th ഒക്കെ ആകുമ്പോഴത്തേനും എന്റെ ടാർഗറ്റ് ക്ലോസ് ആവും. 23 തീരാം, മാക്സിമം 25. അത് കഴിയത്തില്ല എന്തായാലും. അങ്ങനെയാ കുഴപ്പമില്ല. എന്നാലോ ചന്ദ്രനെ സമ്മതിക്കണം. ആ രണ്ട് മണ്ടന്മാരെ വെച്ചോണ്ട് എങ്ങനെയാവാ മാനേജ് ചെയ്യുന്നത്? അവൻ വീട്ടിലെന്തെങ്കിലും ഫ്രസ്ട്രേഷൻ എല്ലാം കാണിക്കാറുണ്ടോ?
നമ്മുടെ കോണ്ടസ്റ്റ് കഴിഞ്ഞ സമയത്ത് ചെറുതായിട്ട് ടെൻഷനൊക്കെ ആയിരുന്നു, ബട്ട് ഇപ്പൊ ഓക്കെ എന്ന് പറയാം. ആ നിർമ്മല മുങ്ങിയെന്ന് അറിഞ്ഞത്, ഇനി ബാക്കി രണ്ടുപേരും കൂടെ കഷ്ടപ്പെടേണ്ടി വരും. രണ്ടുപേരോ? ചന്ദ്രനെ മൊത്തം കൂട്ടിയാ മതി. നിന്റെ മനു പണിയെടുക്കുമെന്ന് നീ പ്രതീക്ഷിക്കണ്ടോ? എന്റെ മനുവോ? അല്ല, ഞാൻ അത് അങ്ങനെ ഉദ്ദേശിച്ചു പറഞ്ഞതല്ല. ആ വായി നോക്കി എന്നെയും കൂടെ ചേർത്ത് പറയരുത് കേട്ടോ, ചുമര കയറ്റി ഒരയ്ക്കും ഞാൻ. അവനെ അല്ല നിന്നെ. പ്ലീസ് അല്പ സമാധാനം തരുമോ? അവസ്ഥ ഒന്ന് മനസ്സിലാക്കി നിങ്ങള്. നീ പറഞ്ഞോണ്ട് ഞാൻ നിർത്തി. ആ ഞാനും. ഓ അല്ലായിരുന്നു നീ പറയണത് മനസ്സിലായില്ല എന്നുണ്ടോ? ഹലോ. ആ ഹാ സാറേ പറയൂ. ആ ഇവിടെ കാര്യങ്ങളൊക്കെ സ്മൂത്തായിട്ട് പോകുന്നു സാർ. കൃത്യമായിട്ട് ടാർഗറ്റൊക്കെ അച്ചീവ് ചെയ്യുന്നുണ്ട്, ഫിഗേഴ്സൊക്കെ കൃത്യമായിട്ട് ക്ലോസ് ചെയ്യുന്നുണ്ട്, എല്ലാം ഓക്കെയാണ്, എല്ലാം ഓക്കെയാണ്. അല്ല സാർ, സാധാരണ ഒരു ഓപ്പണിംഗ് വരുമ്പോൾ നമ്മൾ ഇവിടെ നിന്ന് തന്നെ ഇൻ്റർവ്യൂ നൽകിയല്ലേ എടുക്കാറ്. അല്ല ഇപ്പം എന്ത് പറ്റി? അല്ല സാധാരണ ഹെഡ് ഓഫീസ് ഇത്തരം കാര്യങ്ങളൊന്നും ഇടപെടാറില്ലല്ലോ. ആണല്ലേ? ഓക്കെ. ഇന്നോ? ഓക്കെ ഓക്കെ സാർ, എന്നാൽ ശരി ശരി. എടാ ഉത്തരവാദിത്വം എന്ന് പറഞ്ഞൊരു സാധനം വേണം, അതങ്ങനെ ഉത്തരവാദിത്വം ഒന്ന് എഴുതാൻ അറിയണ്ടേ? ഇതാണോ അബദ്ധം? എടാ മാർക്ക് ചെയ്തിരിക്കുന്ന ഫയല് ഒന്ന് ക്രോസ് ചെയ്യാനുള്ള ബോധം വേണം, അല്ലെ ജോലി കളഞ്ഞിട്ട് പോകണം. സോറി. എന്തോ ഒന്ന് സോറി. എന്താ ഇവിടെ? എന്തോ പറയാനാ, ഇന്ന് ക്ലോസ് ചെയ്യാനുള്ള ലീഡ്സ് എല്ലാം കൂടെ മാർക്ക് ചെയ്ത് ഇവന് ഫയൽ ഞാൻ കൊടുത്തതാ. എന്നിട്ട് ക്ലോസ് ചെയ്തില്ലേ? നീ തന്നോട് പറ. എന്തോ മാളിരിക്കുന്നു. ഞാൻ ഫയൽ കൊടുത്തിട്ട് പോയതാ, എന്നിട്ട് വേറെന്തോ ആലോചിച്ചിരുന്നിട്ട് സ്വന്തം ഫയലിലെ ലീഡ്സ് എടുത്ത് നോക്കാതെ എന്റെ ഫയലിലെ ലീഡ്സ് എടുത്ത് വിളിച്ചിരിക്കുന്നു. ബെസ്റ്റ്, ഞാൻ ക്ലോസ് ചെയ്ത് വെച്ചിരുന്ന ലീഡ്സ് അവനെടുത്ത് വിളിച്ചത്. അയ്യോ എന്നിട്ട്? എന്നിട്ടും തോ എന്റെ മൂന്ന് കസ്റ്റമേഴ്സ് പോയി. ഇവനെ ഞാൻ എന്തോ ചെയ്യണമെന്ന് പറ. ഞാൻ ആരെ ആലോചിച്ചിരിക്കാറെന്ന് മാളോട്ടിക്ക് അറിയില്ലേ? എടാ തന്റെ മരണമുണ്ടല്ലോ, എന്റെ ഈ കൈ കൊണ്ടായിരിക്കും മിക്കവാറും. ഇതിനാണോ സുഖമരണം എന്ന് പറയുന്നത്? എന്നതാ ഇവിടെ? വിക്ടർ സാർ വരെ വിളിക്കുന്നുണ്ട്. സി സി ടി വി ക്യാമറകൾ എല്ലാം കണ്ടു കാണാം. ബൈ. ഹായ് എവ്രി വൺ. ഇരിക്കിരിക്കിരിക്ക. ഞാൻ നിങ്ങളെ എന്തിനാണ് ഇങ്ങോട്ട് വിളിച്ചതെന്നറിയോ? ഒന്ന് സാറെ, പുതിയ കോൺടസ്റ്റ് വല്ലോണേ തരരുത്, കഷ്ടപ്പെടാൻ വയ്യ. അതൊന്നുമല്ല, നമുക്കിടയിലേക്ക് പുതിയൊരാൾ കൂടി കടന്നു വരാൻ പോകുന്നു. കൺഗ്രാജുലേഷൻ സാർ, അച്ഛനാകും പോവാലേ. വിക്ടർ സാറിന്റെ വൈഫ് ആയി ദുബായിലല്ലേ? അതൊരു റീസൺ അല്ലല്ലോ. അതല്ല സാറ് കഴിഞ്ഞ രണ്ടു മാസം മുന്നേ ദുബായ് പോയതല്ലേ? ഞാനത് ഉദ്ദേശിച്ചേ. ഇങ്ങനെ എല്ലാ കാര്യത്തിലും സ്ത്രീ വിരുദ്ധത കാണല്ലേ പ്രിയേ. I do respect women. ഓ ഇയാള് വലിയ മാസ്റ്റർ പീസിലെ മമ്മൂട്ടി. എല്ലാരും കൂടെ ഒന്ന് ശ്രദ്ധിച്ചേ, നമ്മുടെ കമ്പനിയിലേക്ക് പുതിയൊരാൾ ജോയിൻ ചെയ്യാൻ പോകുന്നു, അതാണ് ഞാൻ ഉദ്ദേശിച്ചത്. പറയൂ സാർ, ആരാണ് അയാൾ? ഞാനാണ് അയാൾ. May I come in?